ബിജു സ്പ്രോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പഴയ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പൊ എന്റെ വീഡിയോ ആദ്യം ഒരു കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം എല്ലാ ബെൽബട്ടൺ പ്രസ് ചെയ്താൽ നമ്മൾ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളത് വീഡിയോ എന്നുള്ള ചെയ്യുന്നത് നമ്മളൊരു ടോക്കൺ, അതായത് നമ്മളിപ്പോ വിഷ്വൽ പ്ലാറ്റ്ഫോമിലും നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിംഗ് ആയി വന്നൊരു സബ്ജക്റ്റാണ് കിറ്റക്സ് ഗാർമെന്റ്സ്. കിറ്റക്സ് ഗാർമെന്റ്സിനെ കുറിച്ച് ഞാൻ എന്തുകൊണ്ട് ഈ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു 20 വർഷത്തിന് മേലെയായി ഈ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയും, അതുകൂടാതെ ഗാർമെന്റ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നത് കൂടാതെ കിറ്റക്സ് ഗാർമെന്റ്സിൽ കുറച്ച് നാൾ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസിന്റെ ബലത്തിലാണ് ഞാൻ ഈ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നതിനായി ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ തിരഞ്ഞെടുക്കാൻ കാരണം. ഇത് കിറ്റക്സ് ഗാർമെന്റ്സിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനുള്ള മെയിൻ ഇഷ്യൂ. ഞാൻ ജോലി ചെയ്തിരുന്ന സമയത്ത് അതിലൊരു 10-11,000 പേര് വർക്ക് ചെയ്യുന്ന സമയം, അതിലെല്ലാ ജോലിക്കാരും സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ് എന്റെ ഉത്തരം. പിന്നെ ഞാൻ ഇന്നലെ ഒരു TV കണ്ടിരുന്നു ഒരു വോയിസ് ക്ലിപ്പ്, ഏതോ ഒരു അൺസാറ്റിസ്ഫാക്ഷൻ അത് അവിടെ കിറ്റക്സിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിരുന്നു. അതിനൊരു അടിസ്ഥാനപരമായ ഒരു തെളിവൊന്നുമില്ല, പക്ഷേ എന്നാലും ഈ 11,000 പേര് ജോലി ചെയ്യുന്നവരിൽ 5-10 പേര് അൺസാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരിക്കും. അത് നമ്മുടെ ഒരു വീട്ടിൽ തന്നെ എടുത്തു കഴിഞ്ഞിട്ട് ഒരു 10 പേരാണെങ്കിൽ അതിൽ 2 പേർക്ക് എന്തെങ്കിലും വീട്ടിൽ എല്ലാവരും പേരും അൺസാറ്റിസ്ഫാക്ഷൻ ഉള്ള കാലമാണ്. ഈ ഓക്കെ കമ്പനിയുടെ കാര്യത്തിലെടുക്കുമ്പോൾ കമ്പനിയുടെ കാര്യത്തിൽ 5-10 പേര് അൺസാറ്റിസ്ഫാക്ഷൻ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കമ്പനി ഒരു കമ്പനി വർക്ക് ചെയ്യുന്നത് ഗാർമെന്റ് ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിലാണ്. അതായത് ഒരു ബയർ ഓർഡർ ആയിരുന്നു, ആ ഓർഡർ തരണ ഒരു ദിവസം, അത് ഷിപ്പ് ചെയ്യുന്ന ഒരു ദിവസം, അതൊക്കെ പ്രീ പ്ലാൻഡ് ആണ്. അതിൽ നിന്നും മാറാനും സാധിക്കില്ല. അപ്പൊ അതിന് വേണ്ടി ഒരു ടാർഗറ്റ്, അതിന് ടൈം പീരീഡ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഒരു ഓപ്പറേറ്റർ തയ്ക്കിന്റെ ടാർഗറ്റ് അത് കമ്പനിയുടെ ഉള്ളിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഓപ്പറേറ്റർ ടാർഗറ്റ് അച്ചീവ് ചെയ്യാണ്ടിരിക്കുമ്പോൾ സൂപ്പർവൈസർ ചോദിക്കും, എന്തുകൊണ്ട് ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നില്ല? അപ്പൊ ഓപ്പറേറ്ററുകൾക്ക് 100 കാരണങ്ങളുണ്ടാവും. അപ്പോ ഈ സൂപ്പർവൈസർ ചോദിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഓപ്പറേറ്റർ അൺസാറ്റിസ്ഫാക്ഷൻ ആവും. അതുമാതിരി ഇപ്പോൾ 5-10 പേര് അൺസാറ്റിസ്ഫാക്ഷൻ ആയ ഒരു ആണ് എന്ന് വെച്ചുകൊണ്ട് കമ്പനി അത് കാറടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കമ്പനി നല്ല രീതിയിലാണ് വർക്കേഴ്സിനെ ടേക്ക് കെയർ ചെയ്യുന്നത്. വെച്ചാൽ കമ്പനി ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും 4 നേരം ഭക്ഷണം കൊടുക്കുന്നു കമ്പനി, നല്ല ഭക്ഷണം, അതുകൂടാണ്ട് നല്ല ശമ്പളം, നല്ല താമസം, ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അൺസാറ്റിസ്ഫാക്ഷൻ ആണോ? അപ്പൊ അൺസാറ്റിസ്ഫാക്ഷൻ്റെ ഒരു പ്രശ്നമേ അവിടെ ഉദിക്കുന്നില്ല. പിന്നെ ഈ ഗാർമെന്റ് ഇൻഡസ്ട്രിയെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ, ഈ ഗാർമെന്റ് ഇൻഡസ്ട്രി എന്ന് വെച്ചാൽ കൂടുതൽ മാൻ ഓറിയന്റഡ് ആണ്. ഞാൻ ഓറിയന്റഡ് എന്ന് വെച്ചാൽ കൂടുതൽ വർക്കേഴ്സ് ആണ്. അതിൽ മെഷീൻസ് കുറവാണ്. വെച്ചാൽ ഒരു സൂയി മെഷീൻ വർക്ക് ചെയ്യണമെങ്കിൽ ഒരു ഓപ്പറേറ്റർ വേണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരു 5-10 ഗാർമെന്റ് ഇൻഡസ്ട്രീസ് ഉണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ഈ തൊഴിലില്ലായ്മ എന്നുള്ള പ്രശ്നം തന്നെ തുടച്ചു നിൽക്കാൻ സാധിക്കും. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഗാർമെന്റ് ഇൻഡസ്ട്രീസ് വളരെ ദുർലഭമാണ്. അതിലൊരു എക്സപ്ഷൻ ആയിട്ട് ഒരു കിറ്റക്സ് ഉണ്ട്. വേറെ കമ്പനീസ് ഒന്നുമില്ല. ആദ്യം മുന്നൊരു ലീല ഉണ്ടായിരുന്നു കൊച്ചിയിൽ, അവർ തന്നെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, അത് കൂട്ടിപ്പോയി. അതായത് നമ്മുടെ ക്ലൈമറ്റ് കണ്ടീഷൻ, നമ്മുടെ കാലാവസ്ഥ, കേരളത്തിലെ കാലാവസ്ഥ ഗാർമെന്റ്സിന് മാച്ച് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ഈ ടൈം ഫ്രെയിമുള്ള അച്ചീവ് ചെയ്യാൻ പറ്റില്ല. സമരങ്ങളും മുടക്കുകളും ഇത് എല്ലാം കൊണ്ടും അത് ആ ടൈം ഫ്രെയിമിനുള്ളിൽ നടക്കാത്ത കാരണം കൊണ്ട് കമ്പനികൾ കൂട്ടിപ്പോകുന്ന വെച്ചാൽ കമ്പനികൾ എന്ന് വെച്ചാൽ ഈ ടൈം ഫ്രെയിമിൻ്റെ ഉള്ള സാധനം ഷിപ്പിൽ പോകണം. ഷിപ്പിൽ പോയാൽ മാത്രമേ കമ്പനി നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ടൈം ഫ്രെയിമിൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ സാധനം ഷിപ്പിന് പോകേണ്ട കാരണം ഷിപ്പിൽ പോകുമ്പോൾ 30 ദിവസം കിട്ടും അങ്ങോട്ട് എത്താനായിട്ട്. അപ്പൊ ആ 30 ദിവസം നമ്മളിവിടെ വെക്കണമെങ്കിൽ ഒരു എയറിൽ വിടണമെങ്കിൽ 2-3 ദിവസം കൊണ്ട് എത്തും. പക്ഷെ എയറിൽ വിടുമ്പോൾ നമുക്ക് ഷിപ്പിൽ വിടാൻ 5 രൂപ കോസ്റ്റ് ഉണ്ടെങ്കിൽ എയറിൽ വിടണമെങ്കിൽ നമുക്ക് 15 രൂപ. അപ്പൊ ഈ 15 രൂപ നമ്മൾ ഈ കമ്പനി നടത്തിയപ്പ് കാരുടെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ കയ്യിൽ നിന്ന് കാശെടുത്ത് ഒരാളും ഒരു ബിസിനസ് നടത്തില്ല. പക്ഷെ കിറ്റക്സിന്റെ കാര്യത്തിൽ നല്ല രീതിയിൽ ഇതുവരെ നടന്നു പോകണം, നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമ്മുടെ കാലാവസ്ഥ, കേരളത്തിലെ കാലാവസ്ഥ നല്ലതല്ലാത്തതുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഗാർമെന്റ് ഇൻഡസ്ട്രീസ് ഇതുവരെ പച്ചപടിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പൊ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ഇപ്പൊ നമ്മുടെ പല സ്റ്റേറ്റിലും എടുക്കണമെങ്കിൽ, ഇപ്പൊ നമ്മുടെ തമിഴ്നാട്, കർണാടകം, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് ഒക്കെ എടുക്കണമെങ്കിൽ എത്രയോ ഗവൺമെന്റ് ഇൻഡസ്ട്രികളുണ്ട്. എത്രയോ ഗവൺമെന്റ് ഇൻഡസ്ട്രികളുണ്ട് എന്ന് വെച്ചാൽ അവർക്ക് വർക്കേഴ്സിന്റെ ദൗർലഭ്യമുള്ളത് കാരണം അത്രയധികം ഗവൺമെന്റ് ഇൻഡസ്ട്രികൾ അവിടെയൊക്കെ അവിടെയുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ പോയി ജോലി ചെയ്ത് ഒരുവിധം എല്ലാ കമ്പനികളും എടുത്തു കഴിഞ്ഞാൽ ആ കമ്പനികളിലെ നല്ല നല്ല സ്ഥാനങ്ങളിൽ നല്ല നല്ല പോസ്റ്റുകളിലൊക്കെ ഇരിക്കുന്നത് മലയാളീസാണ്. എന്നിട്ടും നമ്മുടെ കേരളത്തിൽ ഒരു ഇൻഡസ്ട്രി തുടങ്ങാനോ മലയാളീസിൻ്റെ തന്നെ സ്വന്തം കമ്പനികൾ ഇഷ്ടം പോലെയുണ്ട് പുറത്ത്. പക്ഷേ അവർ കേരളത്തിൽ വന്ന് ഒരു കമ്പനി തുടങ്ങാൻ ഒരാൾക്കും ധൈര്യമില്ല. അതായത് ഈ ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ അച്ചീവ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് കേരളത്തിൽ കമ്പനികൾ തുടങ്ങാത്തത്.
കിറ്റക്സ് നല്ല രീതിയിൽ 26 വർഷമായി സൗസാർ നടത്തിക്കൊണ്ട് പോകുന്നു. അതിനൊരു ബിഗ് സല്യൂട്ട്സ് സൗസാറിന്. പിന്നെ കൊറോണ, നമ്മുടെ കൊറോണ പ്രോട്ടോക്കോളൊക്കെ നമ്മുടെ കേരളത്തിൽ നിലവിൽ വരുന്നതിന് മുന്നേ തന്നെ കിറ്റക്സിൻ്റെ ഉള്ളിൽ കൊറോണ പ്രോട്ടോക്കോൾ ഉണ്ടായിരുന്നു. അതായത് ഫെബ്രുവരി 2nd വീക്ക് ആയപ്പോഴേക്കും കിറ്റക്സിൻ്റെ ഉള്ളിൽ കൊറോണ പ്രോട്ടോക്കോൾ സ്റ്റാർട്ടായിരുന്നു. അതായത് വിസിറ്റേഴ്സിനെ എല്ലാവരും സ്റ്റോപ്പ് ചെയ്തു. അതായത് സമ്പർക്കം, പുറത്തുനിന്നുള്ള ആളുകളുടെ സമ്പർക്കം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ എന്തോ എല്ലാവരും ഇത് കമ്പനികളിൽ താമസിക്കുന്നു, കമ്പനിയുടെ അക്കോമഡേഷൻ താമസിക്കുന്നതുകൊണ്ട് അവർ പുറത്തുള്ള സമ്പർക്കം ഒഴിവാക്കിയാൽ കമ്പനിയിലുള്ള കൊറോണ വരില്ല എന്ന് ഉള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ കമ്പനിയുടെ ഉള്ളിൽ ചെയ്തിരുന്നു. അതുകൊണ്ട് കൊറോണ അതിൻ്റെ കമ്പനിയുടെ ഉള്ളിൽ ഇത്ര അധികം സ്പ്രെഡ് ചെയ്തു എന്നുള്ള ന്യൂസൊക്കെ അതും ഒരു ഫേക്ക് ന്യൂസ് ആയിരിക്കും. പിന്നെ ഇത്രയധികം ജോലി ചെയ്യാൻ ആൾക്കാർക്ക് ജോലി കൊടുത്തൊരു സംരംഭം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതായത് നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ എന്നുള്ളത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇത് എല്ലാവരുടെയും ആവശ്യമാണ്. ഇപ്പോൾ ഒരു 3500 കോടി രൂപ പ്രോജക്റ്റ് വേണ്ട എന്ന് വെച്ചതിൽ നിന്നും നമ്മുടെ നാട്ടിൽ ഒരു ചുരുങ്ങിയ ഒരു ഡയറക്റ്റായിട്ട് 10-15,000 പേർക്ക് ജോലി കിട്ടേണ്ട ഒരു സാധ്യത ഇല്ലാണ്ടായി. ഈ 15,000 പേർക്ക് ഡയറക്റ്റായി ജോലി, അതിൽ കൂടാതെ ഒരു 10-20,000 പേർക്ക് ഇൻഡയറക്റ്റായിട്ട് ജോലിയും ലഭിക്കേണ്ട ഒരു സാധ്യതയാണ് നമ്മുടെ നാട്ടിൽ ഇല്ലാണ്ടായത്. ഈ തുടർച്ചയുള്ള ഓഡിറ്റ്, കമ്പനികളുടെ ഓഡിറ്റുകൾ അതൊരിക്കലും കമ്പനിയുടെ നല്ലതിനായിരിക്കില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപ്പം അത് നല്ല രീതിയിൽ പറഞ്ഞ് തീർത്ത് കമ്പനി നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടതാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ എനിക്ക് കാണാൻ സാധിച്ചത് നല്ല രീതിയിൽ നല്ല ക്ലൈമറ്റ് കണ്ടീഷനിൽ ജോലി ചെയ്യുന്ന കമ്പനിയാണ്. അതിനെതിരെ ഇങ്ങനെയുള്ള ദുഷ്പ്രചാരണങ്ങൾ എല്ലാവരും അവസാനിപ്പിച്ച് രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും നമ്മുടെ ഈ കിറ്റക്സ് നല്ല രീതിയിൽ നടന്നു പോകുന്നതിനും ആ നിർത്തിവെച്ച പ്രോജക്റ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനും വേണ്ടി ഒരു തീരുമാനമെടുത്തുകൊണ്ട് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹത്തോടുകൂടി ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നത് എന്താണ്, ഞാനൊരു ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന വ്യക്തി, ഞാൻ മുന്നോട്ടും ജോലി ചെയ്യണം, എന്നെപ്പോലുള്ള പലർക്കും കേരളത്തിൽ വന്ന് ജോലി ചെയ്യണം ആഗ്രഹമുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ കാര്യം ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചത്. അപ്പം എൻ്റെ വീഡിയോ മുഴുവൻ കണ്ട എല്ലാവർക്കും നന്ദി. കിറ്റക്സ് നല്ല രീതിയിൽ നടന്നു പോട്ടെ, കിറ്റക്സിൻ്റെ അടുത്ത പ്രോജക്റ്റുകളും മുന്നോട്ട് വരട്ടെ, കേരളത്തിൽ കൂടുതൽ ഗാർമെൻറ് ഇൻഡസ്ട്രീസുകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ബൈ.